ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മൾ വാട്ടർ ടാങ്കിൽ നിന്ന് പുറത്തേക്ക് അത്യാവശ്യം പോകുന്ന വെള്ളത്തിൽ അത്യാവശ്യം ചെളിയോ അങ്ങനെയെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഫിൽറ്റർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഫിൽറ്റർ നമ്മൾ എങ്ങനെ പിടിപ്പിക്കും, അതെന്നെ എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്യേണ്ടത്, ഊരി എടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ നേരെ ടാങ്കിൽ നിന്ന് വന്നിരിക്കുന്ന 2-ഇഞ്ച് പൈപ്പാണ്. ആ 2-ഇഞ്ച് പൈപ്പിൽ നിന്നൂടെ നേരെ വരുന്നത് ഫിൽറ്ററിലൂടെയാണ് കയറുന്നത്. അപ്പോൾ ഫിൽറ്ററിൻ്റെ അകമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഊരിയെടുത്തു. അപ്പോൾ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ കാര്യങ്ങളും ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഫിൽറ്ററിൻ്റെ ഉള്ളിൽ കണ്ടോ, ഉള്ളിൽ വരുന്നത് ഇത്രയാണ് വരുന്നത്. ഈ ഫിൽറ്ററിലൂടെ കയറിയിട്ടാണ് ഈ പറയുന്ന സൈഡിലേക്കൊക്കെ ജസ്റ്റ് ഫിൽറ്ററിൻ്റെ സൈഡിലൂടെയാണ് അരിച്ചിട്ടാണ് ഈ പറയുന്ന പുറത്തേക്ക് വെള്ളം പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന മൊത്തം പൈപ്പ് ലൈനിലൂടെ ആദ്യമേ തന്നെ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇത്രയാണ്, ഈ ഫിൽറ്റർ എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. കുറച്ച് ദിവസങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ കഴിയുന്ന സമയത്ത് നമുക്കിത് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണമെങ്കിൽ വെള്ളം ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അത് കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഒരു വീട്ടിൽ സാധാരണ ഒരു വാൽവാണ് നമ്മൾ ഉണ്ടാവാറുള്ളത്, 2 വാൽവ് നമ്മൾ മിനിമം വെച്ച് കൊടുക്കണം. അതായത് ഈ ഫിൽറ്ററിൻ്റെ തൊട്ട് മുകളിലായിട്ട് കണ്ട വെള്ളം വരുന്നത് നിങ്ങൾ കാണിച്ചു തരാം. വെള്ളം വരുന്നത് അതായത് അതിന് മുന്നേ ടാങ്കിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഒരു വാൽവ് കൊടുക്കണം. വാൽവ് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ഫിൽറ്റർ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഫിൽറ്റർ കഴുകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫ് ചെയ്യാനോ ഓൺ ചെയ്യാനോ എന്തെങ്കിലും സാധിക്കില്ല. അപ്പോൾ മൊത്തം ടാങ്കിൽ അല്ലെങ്കിൽ വാൽവ് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു, മൊത്തം വെള്ളം പോയി തീർന്നതിന് ശേഷം മാത്രമേ നമുക്ക് ആ വാൽവ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഫിൽറ്റർ കാര്യങ്ങൾ ഓക്കെ ആക്കാൻ പറ്റുള്ളൂ, എന്തെങ്കിലും കംപ്ലയിൻ്റ് വന്നാൽ നോക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഒരു മെയിനായിട്ട് ഒരു വാൽവ് ആദ്യമേ തന്നെ കൊടുക്കണം. അത് എല്ലാവരും കൊടുക്കാറുണ്ട്, എന്നിരുന്നാൽ തന്നെ പെട്ടെന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ആ വാൽവ് ഇല്ലെങ്കിൽ നമുക്കിതൊന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വാൽവ് അടയ്ക്കുന്നതിന് മുന്നേ അടച്ച് ക്ലോസ് ചെയ്യുക. അതിനുശേഷം വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഫിൽറ്റർ കയറ്റിയിടുക, നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇനി അതിൻ്റെ തന്നെ ഒരു ഫിൽറ്റർ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പാനർ കൂടി ചില ഫിൽറ്ററുകളുടെ കമ്പനി തരാറുണ്ട്. അപ്പോൾ അതും കൂടി ചില ഫിൽറ്ററിൻ്റെ കൂടെ നമുക്ക് കിട്ടും. ഇനി അതിൽ നിന്നുമാണ് വെള്ളം നേരെ താഴേക്ക് ഈ പറഞ്ഞ രേഖയിൽ പോകുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാൽവ്, ഏറ്റവും ആദ്യത്തെ വാൽവാണ്. ടാങ്കിൽ നിന്ന് ഏറ്റവും ആദ്യം ഇറങ്ങുന്ന വാൽവ് നമ്മൾ കൊടുത്തു. 2-ഇഞ്ച് പൈപ്പാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ 2-ഇഞ്ചിൻ്റെ വാൽവ് കൊടുത്തു. പിന്നെ വരുന്നത് നേരെ ഫിൽറ്ററിലേക്കാണ് പോകുന്നത്, ഫിൽറ്ററിൽ നിന്ന് താഴേക്ക് പോകുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റീൽ ടാങ്ക് ആണെങ്കിലും അത്യാവശ്യം ഒരു 4 അടി വരുന്ന അല്ലെങ്കിൽ ഒരു 3 അടി വരുന്ന സ്റ്റാൻഡെങ്കിലും മസ്റ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഫിൽറ്റർ കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഫിൽറ്റർ കാര്യങ്ങൾ ഇങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് വരുന്ന വെള്ളം നമ്മൾ താഴത്ത് മൊത്തം ഫ്ലോയിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫിൽറ്റർ എങ്ങനെ അഴിക്കാമെന്നും ഏകദേശം എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയാണെന്ന് വിചാരിക്കുന്നു. അതിന് മെയിനായിട്ട് കൊടുക്കുന്ന ഒരു വാൽവും കാര്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്, ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ഓക്കെ. There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. Our first time, our first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time, to my place. I feel my heart erase. So catch me if I